ഏലേ കയ്യേലൊരു ചൂട്ടും ചുണ്ടേലൊരു പാട്ടും ഇടനെഞ്ചിൻ തുടിതാളങ്ങൾ തേടുന്നൊരു കൂട്ടും. പണ്ടത്തെ പാട്ടിയിലൊന്നും പതിരില്ല പകയില്ല, മലരാണേ കനലാണേ അടിയാന്റെ കരളാണേ നെറിവിന്റെ അറിവാണേ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട വയലാറിൻ്റെ മകൻ വയലാർ ശരചന്ദ്രവർമ്മ. ലോകം ഇങ്ങനെ ആധുനികതയിലൂടെ പുരോഗമിച്ച് പോകുമ്പോഴും തനിനാടൻ രൂപവും തനിനാടൻ മനസ്സും തനിനാടൻ ഹൃദയവും തമ്മിൽ സംഗമിപ്പിക്കുന്ന ശ്രീ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്ന എൻ്റെ സഹോദര സുഹൃത്ത് എനിക്കെന്നും അഭിമാനം നൽകുന്നവരാണ്. കാര്യം ഞാനുമൊക്കെ മനസ്സുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിലും സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ആ ബഹുമാനത്തോടെ ഞാൻ ആദ്യം ചന്ദ്രശേഖരനെ പ്രണമിക്കുന്നു. അദ്ദേഹം പാട്ടും ചൂട്ടും എന്ന ഒരു യൂട്യൂബ് ചാനലിലെ തകൃതിയായ തിരക്കിലാണ്. ഏതായാലും ഈ പാട്ടും ചൂട്ടും എന്ന് പറയുന്നത് പാട്ടിലെ നാടിൻ്റെ നാവിലെ ആദ്യത്തെ പാട്ട്, ആ പാട്ടുകളാണ്. അതേപോലെ നാടിൻ്റെ ആദ്യത്തെ വെളിച്ചമായ, നാട്ടുവഴിയിലെ ആദ്യത്തെ വെളിച്ചമായ ചൂട്ട്. ഇപ്പം നാടൻ പാട്ടിൻ്റെ രുചിയിൽ, നാടൻ ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ ഈ പരിപാടി മുന്നോട്ട് പോകുമ്പോൾ ഇതിന് എല്ലാ വിജയവും ആശംസിക്കുന്നത് എൻ്റെ സ്നേഹത്തിൻ്റെ കൈനീട്ടമുള്ള എൻ്റെ മനസ്സിൻ്റെ കൂട്ടോടുകൂടിയാണ്. എല്ലാ പേരും ഈ നല്ല മനുഷ്യനെ കേൾക്കുക, കാണുക. കണിക്കൊന്ന പൂവിട്ട നാളിൽ എൻ്റെ വിഷുപക്ഷി വിരുന്നു വന്നു. കണിക്കൊന്ന പൂവിട്ട നാളിൽ എൻ്റെ വിഷുപക്ഷി വിരുന്നു വന്നു. പാട്ടും ചുട്ടും രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് പാലക്കാടിൻ്റെ പാട്ടുപെരുമ ലോകം മുഴുവൻ അറിയിച്ച നമ്മുടെ പ്രണവം ശശിയുമായിട്ടാണ്. പ്രണവം ശശി ഇന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഒരുപാട് ഭാഷയിൽ തന്നെ, തമിഴും തെലുങ്കും കന്നഡയും മലയാളത്തിൽ തന്നെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടാണ് ഇരിക്കുന്നത്. അതിലൊക്കെ സാധ്യമായത് തനിമയുള്ള പാട്ടുകൾ, പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ പൈതൃകം നിലനിർത്തിക്കൊണ്ട് ആണ് പാട്ടിലേക്ക് കടന്നു വന്നത്. അത് ലോകത്തെ മുഴുവൻ അറിയിക്കാൻ അത് സഹായകരമായി. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള ആദ്യ വരവ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നത്, അല്ലേ? പിന്നെ അതിനെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അതിനു മുമ്പ് ഒരു സന്തോഷം പറയാനുള്ളത്, പാട്ടും ചൂട്ടുന്ന ഈ പരിപാടിയിലേക്ക് പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ്റെ, എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരേട്ടൻ്റെ ഈ പരിപാടിയിലേക്ക് എന്നെയും കൂടെ കൂട്ടിച്ചേർത്തതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ അറിയിക്കുകയാണ്, മനസ്സ് നിറഞ്ഞറിയിക്കുകയാണ് ചന്ദ്രേട്ട. കാരണം ലോകം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന മലയാളികളുടെ മനസ്സിൽ ഒരു നിറഞ്ഞ ചിത്രമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ. അദ്ദേഹത്തിൻ്റെ ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ബാനറിൽ പാട്ടും ചൂട്ടിലും പാട്ടും പറച്ചിലുമായിട്ട് കുറച്ചു നേരം നിൽക്കാൻ കഴിയുക എന്നുള്ളത് വലിയ അഭിമാനമാണ്, സന്തോഷമാണ്. സിനിമാ വിശേഷങ്ങൾ ചേട്ടൻ പറഞ്ഞല്ലോ, അത് വളരെ സത്യമാണ്. സിനിമയിൽ എന്നെ പാടിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് എങ്ങണ്ടിയൂർ ചന്ദ്രേട്ടനാണ്. ചന്ദ്രശേഖരേട്ടൻ ഞാനും കൂടെ എന്നെ പാടിക്കാനായിട്ട് തിരുവനന്തപുരം വരെ ഒരു യാത്രയുണ്ടായിരുന്നു ഞങ്ങളുടെ. വിവരിക്കാൻ ശരിക്കും പറഞ്ഞ എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ട്രാവലോകനങ്ങളെക്കാട്ടും ഗംഭീരമായിരിക്കും അത്. അത്രയും ഗംഭീരമായിട്ടുള്ള യാത്രയായിരുന്നു. ഞങ്ങൾ രാത്രി മുഴുവൻ യാത്ര ചെയ്ത് അർദ്ധരാത്രിയാണ് വെഞ്ഞാറമൂട് പോയത്. അവിടെ എത്തി സ്റ്റുഡിയോ ആള് സൗണ്ട് എഞ്ചിനീയറെ വിളിച്ച് അവസാനം അതൊക്കെ ഗംഭീരമായി നമ്മൾ പാടി, ഗംഭീരമായിട്ട് പാടി. വളരെ നന്നായിട്ട് എന്തോ എവിടേക്ക് ഒരു ഇത് കാരണം അതങ്ങനെ മാറിപ്പോയി നോക്കാം. എന്നാലും ചന്ദ്രേട്ടൻ എനിക്ക് വേണ്ടി ആ ഒരു കഷ്ടപ്പാട്, ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടിയത് ഏറ്റവും കൂടുതൽ എനിക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടണമെന്ന് ആഗ്രഹിച്ച, മനസ്സിലാക്കിയ, ഒരുപാട് ആഗ്രഹിച്ച് നടന്നതാണ് ചന്ദ്രേട്ടൻ. അത് നമ്മൾ തമ്മിലുള്ളൊരു ബന്ധമാണ്, വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്. ആ ബന്ധത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പാട്ടും പറച്ചിലും പാട്ടും ചൂട്ടുമായിട്ട് ഇരിക്കുന്നത് പോലും ആ ഒരു ബന്ധത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്. മറക്കാനാവില്ല. ഒരുപാട് പിന്നെ
നന്ദിയുണ്ട് ഏട്ടനോട്. ഇഷ്ടംപോലെ പാട്ടുകൾ വന്നു എൻ്റെ സിനിമാ പാട്ടുകൾ എന്ന് പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ നാടൻ പാട്ട് മേഖലയിൽ നിന്നാണല്ലോ എൻ്റെ ഒരു വരവ്. നിന്നെ കാണാൻ എന്നുള്ള പാട്ട് എത്ര തവണ എത്ര വേദിയിൽ എവിടെയൊക്കെ പാടി എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഏട്ടൻ്റെ പാട്ട് അത്രത്തോളം എല്ലാവരുടെ വലിപ്പ ചെറുപ്പ പ്രായഭേദമന്യേ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ പാട്ടൊക്കെ പാടിയിട്ടാണല്ലോ സിനിമയിലേക്ക് ഞാനിങ്ങനെ വരണത് തന്നെ. അപ്പോൾ സിനിമയുടെ കാര്യം പറയുമ്പോൾ ഇനിയിപ്പോൾ ചന്ദ്രേട്ടൻ തന്നെ അത് പറയണം, ആ സിനിമയുടെ ഒരു വിശേഷം. നമ്മൾ തമ്മിൽ ഒരുമിച്ച 2 സിനിമകളുണ്ട്. ആദ്യത്തേത് സേറയും ഞാനും, അതെ. രണ്ടാമത്തേത് പ്രശസ്ത നടിയായിട്ടുള്ള സീനത്ത് സംവിധാനം ചെയ്ത 2-ാം നാൾ എന്ന സിനിമയാണ്. അതിലെനിക്ക് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടി. അത് പാടിയത് കണവം ശശിയായിരുന്നു അല്ലെ? അത് രണ്ടുപേരും തീർച്ചയായിട്ടും അത് ഭയങ്കര സന്തോഷമുള്ള ഒരു പാട്ടാണ്, കാടിന്റെ പാട്ടാണ്. അതെ അല്ലെ? നിലമ്പൂരിലെ ഒരു പ്രത്യേക വിഭാഗം അതെ ആളുകളുടെ ആദിവാസികളുടെ കഥ സൂചിപ്പിച്ചു. ശരിക്കും അതത് നല്ല അർത്ഥം നിറഞ്ഞ ഓരോ വാക്കിനും 1000 അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് ചന്ദ്രേട്ടൻ ആ പാട്ടില്. അവിടെ നല്ലൊരു പാടാം. ഓക്കെ. നാങ്കടെ ചോരേല് പൊട്ടി മുളച്ച ചെന്തളിർ പൂവിതളേ കൊണ്ടുപോയതാരാവോ, തേങ്ങണല്ലോ മനം കാളണല്ലോ കനലാളണല്ലോ കളം മായണല്ലോ തെയ്വേ തെയ്വേ. വല്ലാത്തൊരു വേദനയാണല്ലേ അടുത്ത വരികളൊക്കെ. അതെ അതെ വല്ലാത്തൊരു വിഷമം നിറയ്ക്കും ആ പാട്ട് കഴിയുമ്പോഴേക്കും. ആ പാട്ട് കഴിഞ്ഞ് ആ ചുടി വെച്ചൊക്കെ 2-3 കണ്ണുനീരൊക്കെ ഒറ്റി. അല്ല കഥ അങ്ങനെയാണോ അതിനെ ഫീൽ ചെയ്യുന്നത്? ഇന്ന് പ്രണവ ശശിയുടെ ഒരു പാട്ട് ആവേശത്തിമിർപ്പിലാണ്. സിനിമയുടെ പേരും ആവേശം എന്നാണ്. അത് യുവാക്കളൊക്കെ ഏറ്റെടുത്തൊരു പാട്ടാണ്. ഈ ആവേശം എന്നുള്ള സിനിമയിലെ സൽപുത്രൻ പിറന്നറ എന്നുള്ള പാട്ടിലേക്കുള്ള ഒരു വഴി വല്ലാത്തൊരു വഴിയാണ്. കാരണം ഏറ്റവും കൂടുതൽ സിനിമയിൽ പാട്ട് പാടിയിട്ടുള്ളത് സുപ്രസിദ്ധ സംഗീത സംവിധായകനായ ഗോപി സുന്ദർ സാറിന്റെ പാട്ടാണ് പാടിയിട്ടുള്ളത്. മഞ്ഞ മഞ്ഞ ബൾബ് മുതൽ കുറേ പാട്ടുകൾ വന്നിട്ടുണ്ട്. ദിലീപിന്റെ കോട സംരക്ഷണം പാലം വയ്ക്കുന്നുള്ള ആ പാട്ട് മുതൽ വന്നു. ശേഷം കുറച്ച് പാട്ടുകൾക്ക് ശേഷം തുണ്ട് എന്നുള്ള സിനിമ വരികയാണ്, ബിജു മേനോൻ അഭിനയിച്ച. ആ തുണ്ടില് വാനിൽ നിന്നും എന്ന് തുടങ്ങുന്നൊരു പാട്ട്, അത് കേട്ടിട്ടാണ് സുഷിൻ ശ്യാം സാർ എന്നെ ആവേശത്തിലേക്ക് പാടാൻ വിളിക്കുന്നത്. ആവേശം വന്നതിന് ശേഷം പിന്നീട് പുഷ്പ 2 വന്നു, തെലുഗു വന്നു, കന്നഡ വന്നു, തമിഴ് വന്നു, അങ്ങനെ ഒരുപാട് പാട്ടുകൾ വന്നു. പക്ഷെ എല്ലാത്തിനും ഒരു തുടക്കം കുറിച്ചത് ഈ ആവേശത്തിന്റെ ഒരു ഇതാണ്. ആ ആവേശത്തിന്റെ ഒരു 4 വരി പാടാം അല്ലെ? ആവേശം പെടും. സൽപുത്രൻ പിറന്നട പണ്ട് മഹാധ്യായം തുടക്കമായെന്ന് ഒരു ദിക്കെട്ടും മുഴങ്ങിടും പാട്ട് കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും നന്ദിച്ചാറ്. കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി നീ വില്ലന്മാര്. ആർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം സൃഷ്ടിച്ചു. വളരെ നന്നായി. എല്ലാവർക്കും ഏറ്റെടുത്തൊരു പാട്ടാണത്. പുതുതലമുറയ്ക്ക് കൂടി ഇഷ്ടമാണത്. സൈറയും ഞാനും എന്ന സിനിമയില് എന്നോട് അവർ പറഞ്ഞത് അതിന്റെ അവതരണ ഗാനമായിട്ട് പാലക്കാടിനെ കുറിച്ചൊരു പാട്ട് വേണമെന്നാണ്. എനിക്ക് വളരെ സന്തോഷമായി. കാരണം പാലക്കാട് ജില്ലയെയും അതിലത്തെ മനുഷ്യരെയും സ്നേഹിക്കുന്ന, നട്ട് നന്മയുള്ള ആ ആളുകളെ സ്നേഹിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. എനിക്ക് കാണാപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ പാലക്കാട്. അപ്പൊ ഞാനത് ആരെ കൊണ്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല. ഇത് എഴുതുമ്പോൾ തന്നെ വിചാരിച്ചത് പ്രണവ ശശിനെ കൊണ്ട് പാടിപ്പിക്കണം എന്നാണ്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. ഈ പാട്ട് എഴുതാൻ എത്ര പെട്ടെന്ന് എഴുതി തീർത്തത് ഇല്ലേ? എത്ര പെട്ടെന്നാ നമ്മൾ അങ്ങനെ ഒരു പാട്ടിന്റെ ഒരു ആശയം ചന്ദ്രേട്ടൻ പറഞ്ഞു. നമ്മൾ ആ കൂടിക്കാഴ്ചയില് വെറുതെ വർത്താനം പറഞ്ഞിരിക്കുന്നതിനിടയിൽ പാട്ട് ചന്ദ്രേട്ടൻ എഴുതി കഴിഞ്ഞു. ഇപ്പോഴും എൻ്റെ മനസ്സിലങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ആ പാട്ട് നല്ലൊരു പാടാം. പാലക്കാടിന്റെ മനോഹാരിത മുഴുവൻ ആവാഹിച്ചിട്ടുണ്ട്. പല പുത്തുമണം പെരുക്കും പാലക്കാട് ഇത് നാട്, ചേലിലെങ്ങനെ മലനിരകൾ കാടും കവടിയാടും. പല പുത്തുമണം പെരുക്കും പാലക്കാട് ഇത് നാട്, ചേലിലെങ്ങനെ മലനിരകൾ കാടും കവടിയാടും. അതിൽ പൊങ്ങാമ്പലുണ്ട് താമരയും കാണാം, മടക്കുള്ളവരെല്ലാവർക്കും പാടത്താണ് വേല. പല പുത്തുമണം പെരുക്കും ചേലിലെങ്ങനെ മലനിരകൾ കാറ്റ് വന്ന് കരിമലയിൽ ആലവട്ടം വീശും, കോട്ടയിന്റെ കോട്ടമില്ലാതെന്നും എന്നും കാത്ത്.
അറിഞ്ഞോരുള്ളൂ പെരുകെട്ട വിദ്വാൻമാരുടെ നാടിതല്ലോ കേമം. കണിക്കൊന്ന പൂത്തു നിന്നാൽ കന്യാകളിയാട്ടം കാവിലെ ഉത്സവത്തിന് കാണാൻ മുടിയാട്ടം. കണിക്കൊന്ന പൂത്തു നിന്നാൽ കന്യാകളിയാട്ടം കാവിലെ ഉത്സവത്തിന് കാണാൻ മുടിയാട്ടം. പാലപുത്തു മണവരുക്കും പാലക്കാട് നാട് ചേലിലെങ്ങനെ മലനിരകൾ. കണിക്കൊന്ന പൂത്തു നിന്നാൽ കന്യാർ കളിയാട്ടം കാവിലെ ഉത്സവത്തിന് കാണാൻ മുടിയാട്ടം. മലനിരകൾ കാടൻ കാവടിയാടും. നാലുകാല് പന്തലിട്ട് നാട്ടുപുറത്തുണ്ട് പാട്ടുകെട്ട് താളം കൊട്ടാൻ നാട്ടുകൂട്ടമുണ്ട്. ചേലിലെങ്ങനെ മലനിരകൾ പൊടിമഴ പെയ്തു വീണാൽ പാടം പൂട്ടി മറിക്കും വിത്തെറിഞ്ഞ് കൊയ്തെടുക്കാൻ കാത്തു കാത്തിരിക്കും. നാട് പച്ചമണ്ണിൽ പശുകൾക്ക് പാടുപെടും നാണേ കളങ്കമില്ല മനസ്സുമായി നാട് പോർക്കാരാണ് നാട്. പാലപുത്തു മണ്ണം പെരുക്കും പാലക്കാട് നാട് ചേലിലങ്ങനെ മലനിരകൾ കാടൻ കവടിയാടും. മണ്ണം പെരുക്കും പാലക്കാട് നാട് ചേലിലങ്ങനെ മലനിരകൾ കാടൻ കവടിയാടും. പാലപുത്തു മണ്ണം പെരുക്കും പാലക്കാട് നാട് ചേലിലങ്ങനെ മലനിരകൾ കാടൻ കവടിയാടും. കേരളത്തിലെ നാടോടി നാടക സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് പൊറാട്ട് നാടകം. പുരാതന സംഗീത നാടകം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമാണ് പ്രധാനമായിട്ട് പൊറാട്ട് നാടകം കൊണ്ടാടാറ്. പാലക്കാടൻ പൊറാട്ടിലെ പ്രധാന ഗുണം അതിന് പഴയ മലയാളമായിട്ട് വളരെ ബന്ധമുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് തമിഴ് കലർന്ന മലയാള ഭാഷയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളതാണ്. തൃശ്ശൂരിലാണെങ്കിൽ അതിന് പുതുഭാഷ്യം കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തിയ പാട്ടാണ്. എല്ലായിടത്തും തമിഴ് ചോർത്തിക്കളഞ്ഞ് തനി മലയാളത്തിലേക്ക് വരാനുള്ള പല പാട്ടുകളും നമുക്ക് നമ്മുടെ ഇടയിൽ പ്രചാരത്തിലായിട്ടുണ്ട്. ഇപ്പം നമുക്ക് മാണിക്യക്കല്ലിനെ മറക്കില്ല ഞാനെന്ന പാട്ടാണ് പ്രണവ് ശശി പാടാൻ പോകുന്നത്. ഈ പാട്ട് കേരളം മുഴുവൻ അറിയിക്കാൻ കാരണക്കാരനായ ഒരാളാണ് പ്രണവ് ശശി. അതുകൊണ്ട് ആ പാട്ട് തന്നെ പാടട്ടെ. മാണിക്യക്കല്ലിനെ മാണിക്യക്കല്ലിനെ മറക്കില്ല ഞാൻ. മാണിക്യക്കല്ലിനെ മറക്കില്ല ഞാൻ. മറക്കണ്ട നീ എന്നെ മരിക്കോണം നോക്കണേ എന്നെ മരിക്കോണോ. മറക്കണ്ട നീ എന്നെ മരിക്കോണോ നോക്കണേ മരിക്കോണോ. മുത്തം തരാമാടണ്ട മുല്ലപ്പൂവേ പോവണ്ട. മുല്ലപ്പൂവേ മുത്തം തരാൻ വാടണ്ട മുല്ലപ്പൂവേ പോവണ്ട. മുത്തം തരാൻ മുല്ലപ്പൂവേ അരിമുല്ല മാലയേ അഴകുപോ ചൂടണേ. അരിമുല്ല മാലയേ അഴകുപോൽ ചൂടണേ. അരിമുല്ല മാലയേ അഴകുപോൽ ചൂടണേ. എന്നാണ് ദൈവമേ ഞങ്ങളൊന്നായി ചേരണേ. എന്നാണ് ദൈവമേ ഞങ്ങളൊന്നായി ചേരണേ. മാണിക്യക്കല്ലിനെ
ആദിമ സംസ്കാരത്തിലെ സാഹിത്യത്തിൽ പദ്യവും ഗദ്യവും ഇഴചേർന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് അറിയാം. നമ്മളിപ്പോൾ ഗദ്യ കവിത എന്നൊക്കെ പറയുമ്പോൾ പലർക്കും അത് ദഹിക്കില്ല. പക്ഷെ പോയ കാലത്തും നമ്മൾ ഗദ്യരൂപത്തിലുള്ള വായ്ത്താരികളെ നമ്മൾ ഉപയോഗിക്കാറുണ്ടെന്നുള്ളതാണ്. പോയ കാലത്ത് മന്ത്രവാദത്തിലാണ് അത് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. പറയുന്നത് പാട്ടാക്കി അല്ലെങ്കിൽ അതിനൊരു ഈണമുള്ള താളമുള്ള വായ്ത്താരികളാക്കി മാറ്റാറുള്ളത്. ഒരു മന്ത്രവാദ പാട്ടാണ് ഇനി ശശി ആലപിക്കാൻ പോകുന്നത്. ഒരു ചാറ്റാണ്, ഒരു ചാറ്റ്. ഓം ഖരഖരകാളി അനുകൂല ദേവി, ഖരനുടെ 3-ാം തിരുവഴി തന്നിൽ പരിചോട് വന്നു പിറന്നൊരു ദേവി, ഒരു പൂരണി ഭൂമി ദേവി, കാരണി കമലക്കണ്ണി കാര്യാനതോടെ ഇട്ട്, ഒരു മുക്കുത്തിമുലക്കച്ച കെട്ടി ഉന്നതം മേലെ ചാർത്തി, 7 ജോഴം കൊച്ചുതറ കോതമ്പുറത്തറുത്ത കുട്ടിയോർ ബലിമണ്ഡപത്ത് വന്നാടിപ്പാടി കളിക്കണ നേരത്തിങ്കൽ, അല്ലലാപിണി മഹാവ്യാധി തീർത്ത് എന്നും പടിയും കുടിയും താനും തറവാട് സന്തോഷമായിരിക്കണം. ഉരുവിട്ട കന്നിനും വാരിവിതച്ച വിത്തിനും അലറുന്ന കാറ്റിനും ആരാം രശത്രുവിനും തള്ളിക്കൊടുക്കാതെ കാലാകാലം വരോളം കാത്തിരക്ഷിക്കണം എന്റെ കണ്ടങ്കാളി ചീറമ്പേ, കാലാകാലം വരോളം കാത്തിരക്ഷിക്കണം കാളിനീലി കണ്ടങ്കാളി ചീറമ്പേ. കോടതി സമക്ഷം ബാലം വക്കീൽ എന്ന സിനിമയില് പ്രണവ് ശശിയും സിത്താരയും ചേർന്ന് പാടിയൊരു പാട്ടിന്റെ ഏതാനും വരികൾ കേൾക്കാം. മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നെ നോക്കണേ, എന്നെ നോക്കണേ, എന്നെ നോക്കണേ. വഴക്ക വെള്ളരിക്ക കത്തിരിക്ക കൂട്ട് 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 രവത്ത് തപ്പ അടിച്ച് പോരട്ടേന്ന് പാട്ട് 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 പാട്ട്. അതുപോലെ തന്നെ ആ സമയത്തിന് ഇറങ്ങിയ കടകൻ പറഞ്ഞ സിനിമ, അതും നല്ലൊരു പാട്ട്. അതില് പോരിടാം പോക്കിരി കാട്ടി മക്കാറാക്കണ മാനത്ത്, പോയത്തം തെച്ചു കളയാൻ പെയ്യുന്നുണ്ടേ താഴത്ത്, കോരുന്ന കൊട്ട നിറയെ പൊന്നു വിളിയാൻ കാജത്ത്, കോലങ്ങൾ കെട്ടി പലതും ചാലിയാറിൻ താരത്ത് എന്നൊരു സാധനം. അതും പോലെ നല്ല പടം. അതെ അതെ. പിന്നെ മീര ജാസ്മിന്റെ ഒരു പടം ഇറങ്ങിയിരുന്നു, പാലും പഴവും. കടവുള്ള ഇത് പാരയാകണ ഒരു തോന്നലുള്ളിലൊരു വെറ, തലവര ഇത് പാള് കാണു പതിയെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഉടലില് പല ആദിയേറണത് മാറുകില്ല നീ പറ, വിധി ഇത് കുഴഞ്ഞാടണുണ്ട് പതിയെ കഥയിലൊരുത്തി പകുതി മിടുക്കി പകുതി ഗതി കെട്ടവളായി, കൊതികൾ ഒതുക്കി വിധിയിലുടക്കി പൊരക്കകത്ത് പെട്ടവളായി, ഇങ്ങനെ പാടി പോകും. അതുപോലെ കൊണ്ടല് സി എസ് സാംസന്റെ നല്ലൊരു ഫാസ്റ്റ് നമ്പർ വന്നിരുന്നു, കൊണ്ടൽ എബ്രഹാം പേപ്പയുടെ ചൂളമട്ടിക്കിട തളമട്ടിക്കിട ഓ ഓ ഓ ഓ, ചൂളമട്ടിക്കിട തളമട്ടിക്കിട ഓ ഓ ഓ ഓ ഓ, അങ്ങനെ ഒരു സാധനം വന്നിരുന്നു. അത് ഉഷാർ പാട്ടായിരുന്നു. അതുപോലെ തന്നെ തുണ്ട് എന്നുള്ള സിനിമ, ബിജു മേനോൻ നായകനായിട്ടുള്ള സിനിമ, അത് ഒരു മെലഡിയിൽ പോയിട്ട് പിന്നെ അതങ്ങനെ ഫാസ്റ്റിൽ കയറുന്നതാണ്. വാനിൽ നിന്നും താഴെ താഴെ ഭൂമി എന്നൊരു തുണ്ട്, ഭൂമി തുണ്ടിൽ വേനലുണ്ട് കൂടെ പൂമഴയുണ്ട്, ഇങ്ങനെ പാടി പോകുന്നൊരു പാട്ടാണ്. ഗംഭീര പാട്ടാ. എന്നിട്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ചെടിയേ ടട്ടേ. ആ പാട്ട് കേട്ടിട്ടാണ് സത്യം പറഞ്ഞ സുഷിൻ ശ്യാം സാറ് എന്നെ പിന്നെ ആവേശം എന്നുള്ള സിനിമയിലേക്ക് എന്നെ വിളിക്കണത്. ആവേശത്തില് സൽപുത്രം പിറന്നറ എന്നുള്ള പാട്ട്, ആ സൽപുത്രം പിറന്നറ എന്നുള്ള പാട്ട് കേട്ടിട്ടാണ് പിന്നീട് എന്നെ വരുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ ഇതെല്ലാം വന്നു. അതൊക്കെ ഇനി വരാനുണ്ട്. ഇനി ഒരു 10-15ഓളം സിനിമകൾ വരാനുണ്ട്. മരണം മാസ്, അങ്ങനെ സംശയം, പെരുന്നാൾ, ഉടുമ്പൻചോല, കുടിപ്പക, അങ്ങനെ പേരിടാത്ത 2-3 സിനിമ കുറെ സിനിമകൾ വരാനുണ്ട്. അതിൽ ഈ വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിങ്സ് ഫീലിങ്സ്, അങ്ങനെ ഒരു സാധനം സിജു തുറപ്പുറ എഴുതിയതാണ്. ആ പാട്ടും വമ്പ ഹിറ്റായി മാറി. ആ പാട്ടിന്റെ വരവോട് കൂടിയാണ് പിന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് പരിപാടിയിലും പാട്ടിലൊക്കെ വന്നു തുടങ്ങിയത്. എല്ലാം സർവശക്തന്റെ അനുഗ്രഹം. കേട്ടല്ലോ ഈ പാട്ടുകളൊക്കെ, അത് ആരാണ് പാടിയതെന്ന് പലർക്കും അറിയില്ല. ഇപ്പൊ പലർക്കും മനസ്സിലായി ഇത് പാടിയിട്ടുള്ളത് പ്രണവം ശശിയാണ്. പാലക്കാട്ടുകാരനായ ഈ പച്ച മനുഷ്യനെ കാണാനും അദ്ദേഹത്തിന്റെ പാട്ടുകളെ അറിയിക്കാനും കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഞാൻ ഏകണ്ടിയൂർ ചന്ദ്രശേഖരൻ. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. തോടുപുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടുപുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവുംകുളങ്ങളും ഏറെയുണ്ട്. തോടുപുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടുപുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവുംകുളങ്ങളും ഏറെയുണ്ട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. ഒരുങ്ങുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, ഒരുങ്ങുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പനക്കാടുണ്ട് കള്ളുമുണ്ട്. ഒരുങ്ങുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, ഒരുങ്ങുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പനക്കാടുണ്ട് കള്ളുമുണ്ട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. അതകതകതിത്തേയം